ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. വൈശാഖമാഹാത്മ്യം കിളിപ്പാട്ട് ഏകോനവിംശാധ്യായം. ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ഹരി ജയ ഗോവിന്ദ ശിവരാമദേവ ദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ സൗരേ ദേവകീ സുതാ ജയ. പിന്നെയും ശംഖമുനിയെ തൊഴുതുടൻ ധന്യനാകും കിരാതൻ പറഞ്ഞിടിനാൻ, ഏതൊരു കർമ്മേണ ഞാനിത്ര മൂഢനായി വ്യാധകുലത്തിൽ പിറന്നിതോ മാമുനെ. ഈദൃശിയായി വരാനെന്തു ബുദ്ധിയും സാധുവാം നീ ഗുരുവായി വരുവാൻ, മമ ഒക്കെയരുൾ ചെയ്തു കേൾപ്പാൻ അതിനാഗ്രഹം ഉൾക്കാമ്പിലേറ്റം വളരുന്നുമേ വിഭോ. കാട്ടാള ഭാഷിതം കേട്ടു മുനികുലശ്രേഷ്ഠനും വാട്ടം വരാതെ ചൊല്ലിയിടിനാൻ, പണ്ടു നിശാകാല ദേശേ മുനീശ്വരനുണ്ടായ ബാലകൻ വത്സഗോത്രോദ്ഭവൻ സ്തംഭനെന്നും തവ നാമവുമോർക്കനീ. ഡംബുമുണ്ടേറ്റം മഹാകാമിനീശ്വരൻ കാന്തിമതി എന്നു നാമമായിടിന പൂന്തേൻ മൊഴിയെയും വേട്ടുകൊണ്ടാനല്ലോ. സാശയ പത്നി ദാശവേറിട്ടു നീ വേശ്യാവിനോദം തുടങ്ങി ദിനം പ്രതി. തൽഗൃഹേ കൊണ്ടൊന്നു വെച്ചിതു വേശയെ തങ്ങളിൽ ചേർന്നു രമിക്കൂ മനാരദം. തത്സംഗദോഷേണ നിത്യകർമാദിയും വത്സനാമിപ്രനു നേർത്തു സമന്യുതേ. മൂഢശൂദ്രാചാരമാചരിച്ച ശ്രമം പ്രൗഢരാഗേണ മഹാഷഠമാനസൻ. സുഭ്രുവാകം തവ ധർമ്മപത്നി തന്നിൽ അല്പവുമില്ലാതെയായിരേ സ്നേഹവും. ഇഷ്ടമവളിൽ ഭവാനില്ല എങ്കിലും ഒട്ടുമുപേക്ഷ കൂടാതെ നിരന്തരം ശുശ്രൂഷ ചെയ്യൂ മതി ഭക്തി സംയുതം. ആശയം ഭർത്താവൊഴിഞ്ഞില്ല എന്നോർത്ത് ഭർത്താവിനിഷ്ടയാം വേശയെ കൂടവേ നിത്യവും ശുശ്രൂഷ ചെയ്യും ഭൂതോത്തമാം. ദൈതനെ തന്നെയും ദൈതേഷ്ട തന്നെയും മോദേന കാൽ കഴുകിക്കും ദ്വിജാംഗന. വിപ്രവേശ സമമൂർധ്വഭാഗേ സദാ സുപ്രസാദേന നിത്യം ശയിച്ചിടുമേ. ദാസി സമാനയായി ധർമ്മപത്നി തഥാ വാസവും ചെയ്തുറങ്ങും ശുചാസന്തതം. എപ്പോഴും ഏവർക്കും ഒത്തവണ്ണം തന്നെ അപ്രിയം കൂടാതെ വിപ്ര കുടുംബിനി രക്ഷിച്ചു പോരുന്ന കാലമൊരു ദിനം അക്ഷോണിദേവൻ അധമലോത്തമൻ മൂലകങ്കാസര സ്നേഹതൈലങ്ങളാൽ മേളിച്ചു മൂതേന ഭക്ഷിച്ചു ഭൂസുരൻ. ഛർദിയും പിന്നെ വിരോചന രോഗവും വിദ്രം ഭൂമി സുരനുണ്ടായി വന്നുതേ. പഥ്യമായി തീക്ഷണം ഔഷധം സേവിച്ചു പിൽപ്പാടുകൂടി ഭഗന്ധരവ്യാധിയും. സർവദുഃഖങ്ങളെ കൊണ്ടു മഹീസുരൻ സർവദാ ദുഃഖം മുഴുത്തു കേഴും വിധോ. ഉള്ള ധനങ്ങളോ ഒടുങ്ങിയ നേരത്തോ പുള്ളിമാൻ കണ്ണിയാളാകും ഗണികയും മുറ്റും ദ്വിജനിലെ സ്നേഹവും വിട്ടവൾ മറ്റൊരു പുരുഷ ഗേഹം പ്രവേശിച്ചു. പിന്നെ മഹീസുരൻ ഏറ്റവും ഖേദിച്ചു തന്നെ വല്ലഭയോട് ചൊല്ലിയിടിനാൻ, കഷ്ടം ഗണികയിൽ സക്തനായി വന്നു ഞാൻ ഒട്ടുമേ നില്ലിൻ കരുണയും കൂടാതെ. കാലവുമേറ്റം കഴിഞ്ഞു ശിവശിവ മേലിനി എന്തു ഭവിക്കുമെന്നീശ്വര. തന്നെ ഭാര്യ പരിവ്രതയാമവൾ തന്നീൽ അഭിരുചി കൂടാതെ സന്തതം അന്യന്മാരായുള്ള വേശാങ്കനമാരോടൊന്നിച്ചു നിത്യം വസിച്ചു വിപ്രാഥമൻ. പിന്നെ ജന്മങ്ങൾ 15 ഷണ്ഡനായി തന്നെ ഭവിക്കുമതിനില്ല സംശയം. നിന്ദിതനായി വരും സജ്ജനത്താലവൻ എന്നു വേദോക്തികളറിഞ്ഞേനഹം. വേഷമാരോടുള്ള സംസർഗ കാരണം ഈശ്വരൻ താൻ അനുകൂലനല്ലാതെയാം. സത്യവും ധർമ്മവും തേജസ്സും ആയുസ്സും നിത്യം ക്ഷയിച്ചു കൂടും ദൃഢം. പിന്നെയും ആരോഗ്യവും കെട്ടു രോഗവും വർദ്ധിച്ചു വൈരാഗ്യമേവർക്കുമുണ്ടാം ദിനേ ദിനേ. എന്നതോ ഞാൻ പറയണമെന്നില്ലല്ലോ ധന്യേ നിരന്തരമെന്നെ രക്ഷിക്കനീ. മുന്നമേ ഞാൻ ചെയ്ത അപരാധമൊക്കെയും ധന്യശീലേ നീ ക്ഷമിച്ചു കൊള്ളേണമേ. അല്ലായെങ്കിൽ നിന്നുടെ കോപാഗ്നി തന്നിൽ ഞാൻ വല്ലാതെ വീണു ദഹിച്ചു പോം നിർണയം. ഏവം പറഞ്ഞോരു ഭർത്താവു തന്നോടു
കയ്യും വണങ്ങിപ്പറഞ്ഞു വിനയാന്വിതം. വല്ലഭാ നീ വൃഥാ ഖേദിക്കരുതെടോ, നല്ലതോ മേന്മേൽ വരേണമേ ദൈവമേ. കോപാഗ്നിനാ ഭവൻ ഭീതനായിടൊല, കോപം കുറഞ്ഞൊന്നുമില്ലിനിയോർക്ക നീ. തന്നാൽ കൃതമായ പാപമനുഭവം അന്യൻ വരുത്തുമാറില്ല ദുഃഖം നൃണാം. ബോധമില്ലായകയാൽ ഇങ്ങനെ തോന്നുന്നു, ചേതസി തോന്നുന്നതിനില്ല എനിക്കേതുമേ. നിന്നോട് ചേർന്നു സുഖേന വാണിടുവൻ പുണ്യം അഹം പുരാ ചെയ്യായക കാരണം. കാരുണ്യമില്ലാതെയായി വന്നു ഞാനതിന് ആരോട് വൈരം നനയ്ക്കുന്നു വല്ലഭ. ഇങ്ങനെ ഓരോന്നു സാദരം ചൊന്നവൻ തന്നെ ഖേദമശേഷം കളഞ്ഞവൾ. നൽവഴി പാലനം ചെയ്തുമേവം വിധോ ദ്രവവുമില്ലാതെയായി ചികിത്സിപ്പാൻ. അച്ഛനോടും നിജ ബന്ധുക്കൾ തമ്മോടും അർത്ഥിച്ചു വാങ്ങി പുലർത്തും മനോഹരി. ദേവതമാരെയും നിത്യം പൂജിച്ചു ആവോളം നിജഭക്തി സമന്വിതം. ഭർത്താവ് തന്നെ രോഗങ്ങൾ വേർപ്പെട്ടു സ്വസ്ഥനായി കാണ്ടാവൂ ഞാൻ മമ ദൈവമേ. ദണ്ഡം പൊറുത്താൽ ഗണേശനു മോദകം എണ്ണമില്ലാതോളം നീതിപ്പനാശു ഞാൻ. മന്ദവാരം 10 ഭാസിച്ചുമേവുന്നേൻ തിന്നുമാറില്ല മധുരരസാദികൾ. ഭർത്താവ് തന്നെ ദണ്ഡം പൊറുപ്പോളം ചിത്തസുഖങ്ങൾ ഇച്ഛിക്കുന്നതില്ല ഞാൻ. ഇങ്ങനെ മെയ്യുന്ന കാലമൊരു ദിനം മംഗലനാകുന്ന ദേവല മാമുനി. പൈശാചമം സമീടാന്വിതം തന്നെയും പേശലശീലയം കാന്തിമതി കണ്ടു. ഭർത്താവ് തന്നോട് ചൊല്ലിനാൾ വ്യാജേന വൈദ്യനെ സാദരം പൂജപ്പതിനായി. വല്ലഭ തന്നെ യാജ്ഞയാ ഭൂസുരൻ നല്ല മുനീന്ദ്രനെ പൂജിച്ചു കൊണ്ടവൻ. പാദതീർത്ഥം ഭർത്തൃമൂർധനി ചേർത്തിനാൾ മോദം മുനിവരനുണ്ടാക്കി മെല്ലവേ. ധർമാർത്ഥനായ മുനിക്കു വിരവോടു നിർമ്മല ജലപാനദാനവും ചെയ്തിതു. പിന്നെ മഹാമുനി തൻ വഴി പോയിതു. സന്നിപാതേവ മൂർച്ഛിച്ചിതു രോഗവും. പ്രേയം ത്രികടോ കലക്കി ഭവാനുടെ വായിൽ പകർന്ന നേരം ബോധമില്ലാതെ ദന്തങ്ങൾ മധ്യേ അകപ്പെട്ടൊരങ്കുലം ഹന്ത മുറിഞ്ഞങ്ങു വീണിതു. ജീവനം വേർപെട്ടു കണ്ട നേരത്തു സമ്മത തൽപതിക്കായ അധ നൽത്തടിയും തീർത്തു. ഭർത്തൃകളേവരം ചേർത്തു നിജാംഗവും ഭഗ്നയായ വിഷ്ണുപദം ഗമിച്ചിടിനാൾ. മാധവ മാസേ മഹാമുനിക്കാദരാൽ ബോധമേറും തവ വല്ലഭ ഏകത. പാനകദാനാദി ചെയ്ത നിമിത്തമായി ഊനം വരാതെ മോക്ഷത്തെയും പ്രാപിച്ചു. ദുഷ്ടനായുള്ള നീ വേശയെ ചിന്തിച്ചു പുഷ്ടസന്താപം മരിച്ചതോ കാരണം. കാട്ടാളവംശേ പിറന്നു ഭവാൻ ഇന്നു കേട്ടാലും ഇനിയും പുണ്യവർദ്ധനം. മുന്നം മുനിയുടെ പാദതീർത്ഥാമൃതം നിന്നുടെ മൂർധാവിലേറ്റതു കാരണം. ഇന്നു നാം തങ്ങളിൽ കാൺമാനവകാശം എന്നറിഞ്ഞാലും നിഷത കുലാധിപാം. ജ്ഞാനദൃഷ്ട്യാ ധരിച്ചിടിനേനൊക്കെയും ദീനനാം നിന്നുടെ കർമ്മഭേദം സഖേ. ചൊല്ലിനേൻ 19 അധ്യായമിന്നിയും ചൊല്ലുവൻ ശേഷവും കേൾക്കാ നൃപോത്തമാം. ഇത് വൈശാഖമാഹാത്മ്യേ ഏകോനവിംശോऽധ്യായഃ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ. ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുതാ ജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.